വാർത്താബുള്ളറ്റിൻ തുടരുന്നു. സ്വവർഗ വിവാഹത്തെ എതിർത്ത് സിറോ മലബാർ സഭ കേന്ദ്ര സർക്കാരിനെ സഭ നിലപാട് അറിയിച്ചു. സ്വവർഗ വിവാഹത്തെ കോടതിയിൽ എതിർത്ത കേന്ദ്ര സർക്കാരിനെ സഭ അഭിനന്ദിച്ചു. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കണം എന്ന ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിക്കാൻ ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ പൊതുസമൂഹത്തിന്റെ പ്രതികരണങ്ങൾ ആരാഞ്ഞിരുന്നു. ഡാനി പോൾ ചേർന്നു. ഡാനി, സിറോ മലബാർ സഭ നേരത്തെ തന്നെ സ്വവർഗ വിവാഹത്തിനെതിരാണ്, ഇപ്പോൾ കൂടുതൽ ഈ നിലപാട് കർശനമാക്കുകയാണോ സഭ? രഞ്ജിത്ത്, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ വിഷയത്തിലുള്ള ഒരു നിലപാട് സഭ വളരെ കൃത്യമായിട്ട് തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കണമെന്ന ഹർജിയിലാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഈ പൊതുസമൂഹത്തിന്റെ നിലപാടുകളും പ്രതികരണങ്ങളും എല്ലാം ആരാഞ്ഞിരുന്നു. ഇവിടെയാണ് സിറോ മലബാർ സഭ നേരത്തെ തന്നെ അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഔദ്യോഗികമായി അറിയിക്കുകയും രാഷ്ട്രപതി ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നേരത്തെ പലകുറി പറഞ്ഞതുപോലെ ഭാരതീയ സംസ്കാരത്തിൽ വിവാഹം എതിർലിംഗത്തിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമാണെന്ന് ഈ ഇവരുടെ സിറോ മലബാർ സഭയുടെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പ്രസ്താവനയിലടക്കം പറയുന്നു. ലൈംഗികതയുടെ തലത്തിൽ മാനസികവും ശാരീരികവുമായ വ്യതിയാനങ്ങളുള്ളവരെ സഭ കരുണയോടെ കാണുന്നുവെന്നും അവർക്കെതിരായ വിവേചനങ്ങളെ എതിർക്കുകയും ചെയ്യുന്നുവെന്നും സഭ ഒരു തരത്തിൽ ഒരു തലത്തിൽ പറയുന്നുമുണ്ട്. ഒപ്പം തന്നെയാണ് ഈ കാര്യത്തിലുള്ള സഭയുടെ നിലപാടുകൾ വളരെ കൃത്യമായിട്ട് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ നിലപാടുകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ നൽകിയ കേന്ദ്ര സർക്കാർ നിലപാടിനെയും സഭ ശ്ലാഘിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് സഭ തിരുവചനങ്ങളെയും പാരമ്പര്യങ്ങളെയും സഭ പ്രബോധനങ്ങളെയും എല്ലാം മുറുകെ പിടിക്കുന്ന സഭ ഇതേ ധാർമ്മിക കാഴ്ചപ്പാട് തന്നെ പുലർത്തുകയും സ്വവർഗ വിവാഹത്തിന് നിയമപരിരക്ഷ നൽകാനുള്ള ഉദ്യമങ്ങളെ എതിർക്കുകയും ചെയ്യുന്നുവെന്ന് വളരെ അസന്നിഗ്ധമായിട്ട് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡാനി വിവരങ്ങൾ പങ്കുവച്ചു. പത്തനംതിട്ട മലയാളപ്പുഴയിലെ വാസന്തി.